ഹായ്, നമസ്കാരം. ഡോക്ടർ ജംഷിദാണ്. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോണ കാര്യം 2023 നീറ്റ് ഇല്ലാതെ വിദേശത്ത് MBBS പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെ കോൺസിക്വൻസസ് ഉണ്ട്, അതുപോലെ തന്നെ അവർക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നീറ്റ് ഇല്ലാണ്ട് നീറ്റ് ക്വാളിഫൈഡ് ആവാതെ വിദേശത്ത് ഒരു സ്റ്റുഡൻറ്റ് MBBS പഠിക്കുകയാണെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിലായിക്കോട്ടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇന്ത്യയിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. അവർക്ക് ഭാവിയിൽ ഒരു ഡോക്ടറായിട്ട് ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ ലീഗലി അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. അതാണ് അവർക്കുള്ള കോൺസിക്വൻസസ്. നീറ്റ് ഇല്ലാതെ നീറ്റ് എക്സാമിനേഷൻ ക്വാളിഫൈഡ് ആവാതെ വിദേശത്ത് 2023 അവർ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് MBBS പഠിക്കണം. ഉദാഹരണം, അവർ ഈജിപ്തിലോ അല്ലെങ്കിൽ ചൈനയിലോ അല്ലെങ്കിൽ റഷ്യയിലോ അല്ലെങ്കിൽ അർമേനിയയിലോ അല്ലെങ്കിൽ ജോർജിയയിലോ പോയിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഭാവിയിലുള്ള ഓപ്ഷൻസിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പ്രധാനമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന 3 ഓപ്ഷൻസാണ്. ഒന്ന്, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സെക്കൻഡ് ഇയർ എക്സാം സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ഓപ്ഷൻ ഉണ്ട്. USMLയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അവർക്ക് എഴുതാൻ പറ്റും. അവർ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, അവർ പഠിക്കുന്ന മെഡിക്കൽ കോളേജ് ഓർ യൂണിവേഴ്സിറ്റി ECFMG റെക്കഗ്നൈസ്ഡ് ആണ്, അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ റെക്കഗ്നൈസ്ഡ് ആണ്. WDOMSൽ വേൾഡ് ഡയറക്ടർ ഓഫ് മെഡിക്കൽ സ്കൂളിൽ അവരുടെ യൂണിവേഴ്സിറ്റി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് USML സ്റ്റെപ്പ് 1 എഴുതാൻ പറ്റും. കോഴ്സ് MBBS കോഴ്സ് തീരുന്നതോട് കൂടിയിട്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റെപ്പ് 2 എക്സാമിനേഷൻ അവർക്ക് എഴുതാൻ പറ്റും. അതുപോലെ തന്നെ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സ്റ്റെപ്പ് 3 എഴുതാൻ പറ്റും. സ്റ്റെപ്പ് 2 കഴിഞ്ഞാൽ തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് US അവർക്ക് റെസിഡൻസി പ്രോഗ്രാമിന്, അതായത് PG പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. US അതിന് റെസിഡൻസി പ്രോഗ്രാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഓപ്ഷൻ ഉള്ളത്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ UK ഒന്ന് വർക്ക് ചെയ്യുന്നുള്ളതാണ്. UK ഇപ്പോൾ ഞാൻ 2023 ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 2023 ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ പാസ് ഔട്ടായി വരുന്ന സമയത്ത് പ്ലാബ് എന്ന് പറയുന്ന എക്സാം അല്ല, UKMLA എന്ന് പറയുന്ന എക്സാം ആവും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് അവർക്ക് UKMLA എന്ത് ചെയ്യാൻ പറ്റും, അവർ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഭാവിയിൽ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ UKMLA സ്റ്റെപ്പ് 1 അതുപോലെ തന്നെ സ്റ്റെപ്പ് 2 എഴുതാൻ പറ്റും. അത് കോഴ്സ് കഴിഞ്ഞാലാണ് അവർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉള്ളത്. സ്റ്റെപ്പ് 1 എക്സാം ആക്ച്വലി തിയറി എക്സാമാണ്. സ്റ്റെപ്പ് 2 എക്സാം ഒരു ഓസ്കിയാണ്, അല്ലെങ്കിൽ ക്ലിനിക്കൽ എക്സാമാണ്, പ്രാക്ടിക്കൽ എക്സാമാണ്. അപ്പോൾ അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ UK അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൂന്നാമത്തെ ഓപ്ഷൻ അവർക്ക് ജർമ്മനിയിൽ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതും കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴ്സിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ജർമ്മൻ ലാംഗ്വേജ് അവർക്ക് പഠിക്കാം. കാരണം ജർമ്മനിയിൽ ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാണ്ട് ഒരു കാര്യം നടക്കില്ല. ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടുത്തെ ഒരു മെഡിക്കൽ ടെർമിനോളജി എക്സാം ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ജോബിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റെസിഡൻസി പ്രോഗ്രാമിന് വേണ്ടിയിട്ടോ എന്ത് ചെയ്യാം, അവർക്ക് അപ്ലൈ ചെയ്യാം. റെസിഡൻസി പ്രോഗ്രാം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലെ MD ആണ്, അതായത് PG ആണ്. ചില രാജ്യങ്ങളിൽ അതിന് പറയുന്ന പേര് റെസിഡൻസി പ്രോഗ്രാം എന്നാണ്. അപ്പോൾ ഈ ഓപ്ഷൻസ് എന്തുണ്ട്, അവർക്ക് അവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും നീറ്റിലാണ് നിങ്ങൾ പുറത്ത് പോയി പഠിക്കണം എന്നല്ല. പക്ഷേ നീറ്റില്ലാണ്ട് പുറത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിൽ ഒരു ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ പക്ഷേ നിങ്ങൾക്ക് ഈ ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം അറിയിക്കാനാണ് വീഡിയോ ചെയ്തത്. താങ്ക് യു.